ഹലോ എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 8 മണിയായി. ഇപ്പോൾ ഞാൻ വിചാരിച്ചൊരു കുഞ്ഞ് ഡേ ഇൻ മൈ ലൈഫ് എടുക്കാം. എൻ്റെ ഒരു ഷുഗറിൻ്റെ ആ പരമായിട്ടുള്ള ഭക്ഷണങ്ങളും ശരിക്കും അതേ കാണിക്കാനല്ലോ, വേറെ ഒന്നുമില്ല. പിന്നെ അങ്ങനത്തെ കാര്യങ്ങളും കൊന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇന്നൊരു കുഞ്ഞ് വ്ളോഗ് ആയിട്ട് വന്നിരിക്കുന്നത്. രാത്രി തീരെ ഉറക്കില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 5 മണി മുതൽ 8 മണി വരെ ആ ഒരു 3 മണിക്കൂറാണ് എൻ്റെ ഉറക്കത്തിൻ്റെ സമയം. 8 മണിക്ക് എഴുന്നേറ്റാൽ 8 മണിക്ക് എൻ്റെ അലാറടിയും ഷുഗറിന് ഇൻസുലിൻ വെക്കേണ്ടത്. ഞാൻ അന്ന് നിങ്ങൾക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിനുശേഷം 2 പ്രാവശ്യം 3 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ കുറച്ച് ഞാൻ ഇട്ടതിനെക്കാട്ടും 1 ആഴ്ച പഴയതാണ്. ശരിക്കും വീഡിയോ എടുത്ത് വെച്ചിട്ടേനുള്ളൂ, അപ്ലോഡ് ചെയ്തിട്ടില്ലേനു. അങ്ങനെ അപ്പോൾ ഈ 3 പ്രാവശ്യം ടെസ്റ്റ് ചെയ്തപ്പോഴും ഭക്ഷണത്തോടുള്ള എൻ്റെ ആക്രാന്തം കൊണ്ടാണോ എന്തോ അറിയില്ല, ഷുഗർ കൂടി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഷുഗറിൻ്റെ ഡീറ്റെയിൽസൊക്കെ എല്ലാവരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ ഒരു ചേച്ചി ഇതൊന്നും ഷുഗറല്ല എന്നെല്ലാവരും എന്നോട് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. എന്നാലും ഇപ്പോൾ നല്ലോണം കൺട്രോൾ ചെയ്യണം. 200-ൻ്റെ മേലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ഞാനിപ്പോൾ ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുമ്പോഴും കൂടി വരികയാണ്. അപ്പോൾ അത് കൺട്രോൾ ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 8 മണി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇൻസുലിൻ വെക്കാൻ പോവാം. നോവോമിക്സ് 30 എന്നുള്ള ഇഞ്ചക്ഷനാണ്. എൻ്റെ യൂണിറ്റ് എന്നാണ് രാവിലെ 17, വൈകുന്നേരം 10. ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് ഞാൻ. 2 നേരം ഗോതമ്പ് 1 നേരം അരി ഭക്ഷണം കഴിക്കാനാണ് നിർദ്ദേശം. പിന്നെ എൻ്റെ ഇടവേളകൾ സ്നാക്സ് ഐറ്റൊന്നും കഴിക്കാൻ പറ്റില്ല. ഫ്രൂട്ട്സോ പിന്നെ നമ്മുടെ കക്കിരി ക്യാരറ്റ് മുയലിനെ പോലെ ഞാനിപ്പോൾ അതൊക്കെ കഴിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇഞ്ചക്ഷൻ വെച്ചിട്ട് വരാം. ഇപ്പോൾ അത് എഴുന്നേറ്റു. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇഞ്ചക്ഷൻ. നമ്മളുടെ ഈ വേപ്പാരില്ല, ആ ഒരു ടൈപ്പാണ്, അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. ഇതാ ഇതുപോലത്തെ ഒരു നീഡിൽ വെച്ചിട്ട് അതിൽ പ്രസ് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവാപ്പയറിനെ പോലെ ഇവിടെ നമ്പറുണ്ട്, അത് നമ്മളുടെ അളവെത്തിനനുസരിച്ച് ഇവിടെ തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് വെക്കണം. അപ്പോൾ മുടിയൊക്കെ ഒന്ന് ചെയ്ത് കെട്ടി. ശീലമില്ല അതൊന്നും, പക്ഷേ വീഡിയോൻ്റെ മുന്നിൽ വരുന്നതിന് കുറച്ചെങ്കിലും ഒരു വൃത്തിക്ക് വരണ്ടേ, അതുകൊണ്ടാണ്. ഒന്നിനും വയ്യ, ഇപ്പം ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും ഒക്കെയാണ് കൂടി വരികയെന്ന്. നല്ല തണുപ്പാണ്, അതുകൊണ്ടിപ്പോൾ പുറത്തേക്ക് അധികം അങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂല. ചീത്ത അറിയും, മഞ്ഞായതുകൊണ്ട് ജലദോഷമൊക്കെ പിടിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടില്ല. എന്നാലും ചെറിയൊരു വലിവ് പോലെയുണ്ട്. അപ്പോൾ ശരി, അപ്പോൾ ഞാൻ നല്ല ഫ്രഷായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈന്തറിയാമോ? അതിപ്പോൾ എങ്ങനെയാണ് കൂടുതലായിട്ട് പറഞ്ഞ് പ്രതിഫലിപ്പിക്കുകയെന്ന് എനിക്കറിയില്ല. ഈന്ത്, അങ്ങനെ വേറെ ഒന്നും പേരുണ്ടോ എനിക്കറിയില്ല. ഈന്തിൻ്റെ പിട്ട റോസ്റ്റ് പഴമാണ്. പിന്നെ അതിൻ്റെ ഒപ്പം 1 കഷ്ണം കക്കിരിയും 1 കഷ്ണം ക്യാരറ്റും മുയലിനെ പോലെ. അതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ചായ കുടിക്കും, മധുരം ഇടാതെ. അപ്പം ഞാൻ കഴിച്ചിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് എല്ലാവർക്കുള്ള ഒരു സംശയമാണ്, ഏതൊക്കെ മെഡിസിൻസാണ് ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നത്, ഇഞ്ചക്ഷനൊക്കെ സ്റ്റോപ്പ് ചെയ്തതെന്ന്. അപ്പോൾ എനിക്കിത് നമ്മുടെ ഡെലിസ്പിരിൻ, ആസ്പിരിൻ എന്നൊക്കെ പറയുന്ന ഇതുണ്ട്. ഇതെനിക്ക് തുടക്കം മുതലേ ഉള്ളതാണ്, ഇതുവരെ ഇത് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് കാൽഷ്യം, അയൺ, ഇവാപാരിൻ ഇഞ്ചക്ഷൻ, പിന്നെ ഒന്നും കൂടി ഉണ്ട്, പ്രൊജസ്ട്രോൺ. അതായത് കഴിഞ്ഞ് നിൽക്കുക ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് ഇന്ന് വരും. അപ്പോൾ ഇത്രയും മെഡിസിൻസാണ് എനിക്ക് ഇപ്പോഴുള്ളത്. പിന്നെ ഒരു സിറപ്പ് ഉണ്ട്, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ മാത്രം കഴിക്കാൻ പറഞ്ഞതാണ്. ഭയങ്കര മടിയാണ്. ഒരു വിക്സും മുട്ടായില്ലേ, നമ്മുടെ പണ്ടൊക്കെ ഒരു വെള്ളം, നമ്മുടെ ഇഞ്ചക്ഷൻ്റെ അലാറടിഞ്ഞതാ. അതിൻ്റെ ഒരു ചൊയ്യ അതിന്. പിന്നെ ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലെ മെഡിസിൻ എടുക്കുന്നത് പിന്നെ ആസ്പിരിനും ഇവാപാരിനും പ്രൊജസ്ട്രോണും മാത്രമാണ്. അപ്പോൾ അവിടുന്ന് കാൽഷ്യം അയൺ ഉണ്ടായിരുന്നു. കൈ വല്ലാണ്ട് കഴക്കുന്നു, അങ്ങനെ പിടിച്ചിട്ടാൻ തോന്നുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ നമുക്ക് ഹെൽത്ത് സെൻ്ററിൽ നിന്ന് തരുമല്ലോ മെഡിസിന്. അപ്പോൾ അതാണിത്. അത് അപ്പോൾ അവർ പറഞ്ഞു ഹോസ്പിറ്റലിൽ നിന്ന് മേടിക്കണ്ട, അവിടുത്തെ ഹെൽത്ത് സെൻ്ററിൽ നിന്ന് കിട്ടുന്നച്ചാൽ മേടിച്ചു. അപ്പോൾ അങ്ങനെ എനിക്ക് എൻ്റെ ആശാ വർക്കർ കൊണ്ടു തന്നതാണ് അയണും
കാൽഷ്യം. അപ്പോൾ ഇതാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത്രയും മെഡിസിൻസാണ് ഞാനിപ്പോൾ 3 മാസം മുതൽ ഇങ്ങോട്ടേക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. 5 മാസം വരെ ഞാൻ ഹോസ്പിറ്റലിലെ കാൽസ്യം അയൺ ഓയിൽ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടും സെയിം ആയതുകൊണ്ട് അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു നാട്ടിൽ നിന്ന് തന്നെ മേടിച്ചാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഓക്കെ അത് മതി, ഏതായാലും കുഴപ്പമൊന്നുമില്ല, ബാക്കി മെഡിസിൻസൊക്കെ അവിടുത്തെ കണ്ടിന്യൂ ചെയ്തോളാം പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി മെഡിസിൻ കഴിക്കണം, കുറച്ച് നടക്കണം, കുറച്ച് വളരെ കുറച്ച്, പിന്നെ കുറച്ച് പാട്ട് കേൾക്കണം. അപ്പോഴത്തേക്ക് ഞാൻ ക്ഷീണം പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇടയ്ക്ക് നന്നായി വെള്ളം കുടിക്കണം കേട്ടോ. കഥപ്പ് വന്നു, അപ്പോൾ ഞാൻ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. ഹായ് ഹലോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം ഒരു 11 മണി കഴിഞ്ഞു. കുറേ സമയം കടന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആദരേച്ചിനെ വിളിച്ച് കുറച്ച് സംസാരിച്ചു, അനുപാടിനോട് സംസാരിച്ചു. ഇനിയിപ്പോൾ ചെറുതായിട്ടൊരു വിശപ്പ് വന്നു തുടങ്ങി. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുറേ സമയമില്ല. ഇനിയിപ്പം വേറെ ഒന്നും കഴിക്കുന്നില്ല. ഉറുമാമ്പഴം നല്ലതാണല്ലോ നമുക്ക് രക്തം വയ്ക്കാനും ഒക്കെ. അപ്പോൾ ഇനി അത് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് 5 മിനിറ്റും കൂടെ റെസ്റ്റ് എടുത്തിട്ടൊന്ന് കുളിക്കണം. ഓക്കെ അപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ ഇനിയിപ്പോൾ കുളിക്കണം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. വേറെ ഒന്നും അല്ല, ഞാൻ എടുക്കുന്ന ഡെയിലി മൈലേജ് ബോർ ആവുന്നുണ്ട്. കമൻറ്റ് ചെയ്യണം, തീർച്ചയായിട്ടും വെറുപ്പിക്കലാണ്, എന്തായാലും കമൻറ്റ് ചെയ്യണം. ഞാൻ നിർത്തുന്നതായിരിക്കും. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നമ്മളുടെ ഫസ്റ്റ് ട്രൈമസ്റ്റർ, അതായത് ഫസ്റ്റ് 3 മന്ത്സിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഞാൻ ചെയ്തതെന്നൊക്കെ പറയണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ വീഡിയോ ആയിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ക്ഷീണവും കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഒരുപാട് സംസാരിക്കുമ്പോൾ കഥപ്പൊക്കെ വരുന്നത് കൊണ്ട് എനിക്കധികം വീഡിയോ എടുക്കാനായിട്ടും കുറേ സമയം ഇരിക്കാനായിട്ടൊന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ ഇടക്കറി ഇങ്ങനെ അകതരകൾ വിചാരിക്കറി ക്യൂടെക്സ് കാണിക്കാനാണ്. അതൊരു ശീലമായിപ്പോയി. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് മയൂക കണ്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ, മാമൻ്റെ മോള് വന്നിട്ട് എന്നതാണ്. ഇന്നിപ്പോൾ ഇവിടെ ആരുമില്ല, ഞാനും അമ്മമ്മയേ ഉള്ളൂ. മാമിയും മയൂകയും എൻ്റെ അനിയത്തിയും ചെറിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞ് പോയിട്ടാണുള്ളത്. പൊതുവേ കുളിക്കുന്ന സമയത്ത് കുളിക്കുന്നതിൻ്റെ മുന്നേ അവരാണ് നമുക്ക് ഓയിൽ മസാജെല്ലാം ചെയ്തത്. മയൂക മസാജ് ചെയ്താൽ നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓളെ കൊണ്ടിട്ട് ഇങ്ങനെ ചെയ്യിക്കും. പിന്നെ എൻ്റെ അനിയത്തി ഒക്കെ ചെയ്തുതരും. എനിക്ക് 2 അനിയത്തിമാർ 5 പേരും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ അവർ ചെയ്തു തരാറുണ്ട്. അവരൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു നിമിഷത്തിൽ. അല്ലെങ്കിലും ഞാൻ എനിക്കൊരു കുഞ്ഞായി കാണാൻ അവർക്കൊക്കെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പിന്നെ അതമ്മ മോളൊന്ന് വാതിൽ അടച്ചതാണ്. അപ്പോൾ ഇപ്പം ഞാനും അമ്മയാണ് ഇവിടെ ഉള്ളത്. പിന്നെന്താ അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ കുറേ ഡൗട്ട്സായിട്ട് വന്നിട്ട്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചത് എങ്ങനെയാണ് ട്രെയിനിന് പോയി കഴിഞ്ഞാൽ എവിടെ ഇറങ്ങണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആലുവ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡുണ്ട്, KSRTC ബസ് സ്റ്റാൻഡ്. അവിടെ പോയി കഴിഞ്ഞാൽ പെരുമ്പാവൂർ മൂവാറ്റുപുഴ ബസ്സിൽ കയറിയിട്ട് സബൈൻ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞതിൻ്റെ മുന്നേ തന്നെ നമ്മളെ ഇറക്കി തരുന്നതായിരിക്കും. കുറച്ച് സംസാരിക്കുമ്പോഴത്തേക്കാണ് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഞാൻ കുളിക്കട്ടെ. എന്തായാലും ഇപ്പോഴത്തെ ഡേ മൊത്തം എടുക്കാൻ തന്നെ പറ്റുമോന്നൊന്നും അറിയില്ല. പറ്റുന്നാണെങ്കിൽ എടുക്കല്ലേ, എടുത്ത അത്രയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും ചൂടൊക്കെയാണ്, അപ്പോൾ എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക, നന്നായിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് അമിതമായിട്ട് മരുന്നടിച്ച് വരുന്ന സാധനങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഞാനാകെ അനാറ് എന്ന് പറഞ്ഞാൽ ഉറുമാമ്പഴം എന്നാ നമ്മുടെ നാട് പറയുക, അതാണ് ഞാൻ കോണാലായിരിക്കുന്നത്. അപ്പം ബേക്കിൽ വണ്ടി കോണാൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അനാറ് ഞാൻ നന്നായിട്ട് കഴിക്കാറുണ്ട്. പേരക്ക കഴിക്കും, മുസംബി കഴിക്കും. ഇത്രേ സ്കാനിന് തന്നെ പറ്റുമോന്നൊന്നും അറിയില്ല. പറ്റുന്നാണെങ്കിൽ എടുക്കല്ലേ, എടുത്ത അത്രയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും ചൂടൊക്കെയാണ്, അപ്പോൾ എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക, നന്നായിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് അമിതമായിട്ട് മരുന്നടിച്ച് വരുന്ന സാധനങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഞാനാകെ അനാറ് എന്ന് പറഞ്ഞാൽ ഉറുമാമ്പഴം എന്നാ നമ്മുടെ നാട് പറയുക, അതാണ് ഞാൻ കോണാലായിരിക്കുന്നത്. അപ്പം ബേക്കിൽ വണ്ടി കോണാൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അനാറ് ഞാൻ നന്നായിട്ട് കഴിക്കാറുണ്ട്. പേരക്ക കഴിക്കും, മുസംബി കഴിക്കും. ഇത്രയും സാധനങ്ങളാണ് ഞാൻ കഴിക്കാറ്. പിന്നെ ആഴ്ചയിൽ
ഒരെണ്ണം ഞാനേ അതിലോട് നമ്മളിവിടെ എനിക്കറിയുന്ന ചേച്ചി പോയതൊക്കെ ചേച്ചിയുടെ ആഴ്ചയിൽ ഒരു ആപ്പിൾ വെച്ച് കഴിക്കും. അപ്പോൾ അധികം കഴിക്കാറുള്ളത് വേറെ ഒന്നും കൊണ്ടല്ല, അതിൽ ഇപ്പോൾ കഴിക്കുന്ന ആപ്പിളുകൾ നല്ല മധുരം. അപ്പോൾ അതിന് പിന്നെ ഷുഗർ കണ്ടൻറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് വീട്ടിലാണെങ്കിൽ ക്ഷമിക്കുക. ആർക്കെങ്കിലും നല്ല ഡയറ്റ് പ്ലാൻ അറിയെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരും. ഞാനങ്ങനെ പ്രത്യേകിച്ച് നല്ല ഡയറ്റിലൊന്നല്ല, പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ, അതായത് എന്തെങ്കിലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് അരി ഭക്ഷണം കഴിക്കാറില്ല, പറഞ്ഞ മതി ഈന്തോ ഗോതമ്പോ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് നമ്മുടെ അമ്മമ്മ പോയി കുളിക്കാനുള്ള പരിപാടിയില്ല നാളെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉച്ചക്ക് കുറച്ച് ചോറും കുറേ ഉപ്പേരിയും ഒക്കെ ആഡ് ചെയ്തിട്ടാണ് ഫുഡ്, ഉച്ചക്കത്തെ ലഞ്ച് അങ്ങനെയാണ്. പിന്നെ അപ്പോൾ എൻ്റെ അനിയത്തി ഞാൻ വല്ലാണ്ട് തമാശയാക്കും, അമ്മോജിക്ക് ഇപ്പോൾ ചോറിനോട് ആക്രാന്താ, എന്താ ആർത്തി എങ്ങനെയുള്ളതാണ് ചെയ്യാവോ എന്ന് ചോദിച്ചിട്ട് വല്ലാണ്ട് കളിയാക്കുന്നുണ്ട്. അവർക്ക് എന്താ അറിയുക എൻ്റെ വിഷമം, എനക്കാണ് ഒടുക്കത്തെ വിശപ്പ് സങ്കടം ഓരെല്ലാം ചോറും. അപ്പോൾ ഓരെല്ലാം ചോറിനെ കൊണ്ട് ഞാൻ എൻ്റെ മുന്നിലേക്ക് പോകാറില്ല. അപ്പോൾ ശരി, കുളിച്ച് വരാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞ സമയത്ത് ഞാൻ കുളിക്കാൻ പോയില്ല, ഭയങ്കര ക്ഷീണമായിട്ട് ഫുൾ കിടത്തം തന്നെയായിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ചു, ഇപ്പം ഏകദേശം സമയം 4 മണിയായി. 4 മണിക്കാണ് ഞാൻ കുളിച്ചിറങ്ങിയത്. ഇനിയിപ്പം വിശപ്പ് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. എന്തെങ്കിലും കഴിക്കണം, പറ്റുവാണെങ്കിൽ ഞാൻ ബാക്കി എടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വ്ളോഗ് ബോറാകുന്നുണ്ട്, എല്ലാവരും ഒന്ന് പറയണം. താങ്ക് യു. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ച് കുറച്ച് ക്ഷീണവും കാലിനൊക്കെ ഭയങ്കര പെയിനൊക്കെ ആയിട്ട് ഒന്നിനും പറ്റുന്നില്ല, ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ബാക്കി വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പറ്റുവാണ് ഇതോടെ നിർത്താം, ഡേയിൻ മൈ ലൈഫ് ഇട്ട് ഇങ്ങളെ വെറുപ്പിക്കുന്നത്. എന്തായാലും കുറേ ആൾക്കാർ പറഞ്ഞ തൊട്ട് മറ്റേ ഫസ്റ്റ് ട്രൈമിസ്റ്ററിലെ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ കഴിക്കണം, അങ്ങനെയുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വലിയ രസമൊന്നുമില്ല, കാരണം ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, ക്യാമറ ക്ലാരിറ്റി കുറവാണ്. ഞാൻ മാത്രമേ ഈ ഡേറ്റ് മൈ ലൈഫ് എന്നും പറഞ്ഞ് വരുന്നുള്ളൂ, എൻ്റെ ഒരു ഫേസ് മാത്രമല്ല നിങ്ങൾ കാണുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ ഒരു ടോപ്പിക്കായിട്ട് ഇനി വരാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും മാസ്ക് ഇട്ട് സേഫ് ആയിട്ടിരിക്കുക. നല്ലൊരു ദിവസം നേരുന്നു, അയ്യോ ദിവസം തീർന്നുവല്ലോ. ഓക്കെ, ഗുഡ് നൈറ്റ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി, ടേക്ക് കെയർ, സീ ഡ്രീംസ്.